സേവ് ദ ഡേറ്റിന്റെ ഷൂട്ടിന് നമ്മൾ എവിടെ പോണു? ഓക്കെ, അപ്പൊ നമ്മൾ മൂന്നാർക്ക് പോവാണ്. പരക്കാട് നേച്ചർ റിസോർട്ടിലാണ് സേവ് ദ ഡേറ്റ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്. ദുരന്തം ലിറ്റ് കൂടിയുണ്ട്. എല്ലാവരും ഉറക്കം തൂങ്ങിയിരിക്ക. 3 മണിക്ക് എഴുന്നേറ്റ്. പരക്കാട്ടെത്തിയോ? So we have reached Parakkat Nature Resort. എന്താ താഴെ കാണുന്നതാണ്. ഇതിലെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്റെ അപ്പൂസുണ്ട്, ആന്റിയുണ്ട്. ആന്റീനെ ഞാൻ വ്ലോഗ് എടുക്കാൻ ഏൽപ്പിച്ചേക്കണേ. ക്യാമറ ഷേക്ക് ആവുന്നു. നിറയെ വണ്ടികളാ, നല്ല തിരക്കാ. നമ്മളിവിടെ എത്തി. ഇനി വന്നിട്ട് വേണം റെഡി ആവാൻ. 3 കോസ്റ്റ്യൂമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നോക്കാം. ഉറക്കം തൂങ്ങിയിരിക്കണം. ഫോട്ടോസിലൊക്കെ എന്റെ ഫേസ് എങ്ങനെ വരുമെന്ന് അറിയില്ല. ഇതെന്നെ നോ മേക്കപ്പ് ലുക്കാണ് കേട്ടോ. ലിപ്സ്റ്റിക് പോലെ ഇട്ടിട്ടില്ല. ഭയത്തിന് സ്കിൻ ചതിച്ചില്ല, പിമ്പിൾസ് ഒന്നും അധികം പറഞ്ഞോളൂ. ഓക്കെ, ഇനി എന്തായാലും അകത്തെത്തിയിട്ട് പറയാം. ലിറ്റ് വ്ളോഗ് കണ്ടിന്യൂ ചെയ്തോളൂ. സോ ഞങ്ങളിപ്പോൾ പാലക്കാട്ടിലെത്തിയിട്ടാണ്, റിസോർട്ടിലെത്തിയിട്ടാണ്. ഇവിടുത്തെ വ്യൂസ് കാണിച്ചു തരാം കേട്ടോ. റെഡിയാവാണ്. സെൽഫ് മേക്കപ്പ് ആണ് ഞങ്ങള്. മേക്കപ്പ് ആർട്ടിസ്റ്റിന് വേറൊരു മേക്കപ്പ് ആളുടെ ആവശ്യമില്ല. കണ്ണൊക്കെ വല്ലാതിരിക്കുകയാണ്. നിന്റെ കണ്ണ് നല്ലോണം മേക്കപ്പ്. ഇതാട്ടോ ഞങ്ങളുടെ റൂം. ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂമിൻ്റെ ഇത് അലങ്കോലായി കിടക്കുകയാണ്. ഞങ്ങൾ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടേക്കാണ്. അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട. ബട്ട് എനിവേസ് ദിസ് ഈസ് അവർ റൂം. ലെൻസ് വെക്കൽ ചടങ്ങ് നടക്കുകയാണ്. ഒരെണ്ണം സെറ്റ് ചെയ്തു. നമ്മുടെ കല്യാണ ചെറുക്കൻ നിൽക്കുന്നു. വീണ്ടും ഞാൻ വെറുതെ വിടൂല. ബാക്കി കാര്യം എടുത്തിട്ട് എന്താ ബാക്കി കാര്യം. സോ ഞങ്ങള് ഷൂട്ടിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എല്ലാ കപ്പിൾസിനോടും എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ള കാര്യം, ഷൂട്ടിങ്ങിന് പോകുമ്പോൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. കാരണം നല്ല വെയിലത്തായിരിക്കും കൊണ്ട് നിർത്തുക. നല്ല വെയിലത്ത് കുറേ നേരം കൊണ്ട് അത്യാവശ്യം ഫേസൊക്കെ ഡള്ളായി. സോ കുറച്ച് സേവ് ദ ഡേറ്റിന് പോകുമ്പോൾ ക്യാരി ചെയ്യേണ്ട കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് കരുതി വയ്ക്കാം. ഇതൊന്ന് കഴിഞ്ഞെങ്കിൽ എന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേനും ആ ലൊക്കേഷൻ മാറ്റി പിടിച്ചു. അതെൻ്റെ ഭാഗ്യം. മതി എന്നാണ് ഞാൻ അവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഫോട്ടോഷൂട്ട് ഭാരത.
നമ്മൾ 3 കോസ്റ്റ്യൂമിലാണ് ഷൂട്ട് ചെയ്തത്. പിങ്ക്, വൈറ്റ് ആൻഡ് ബ്ലാക്ക്. പിങ്ക് പാrakkat നേച്ചർ റിസോർട്ടിൻ്റെ പ്രിമൈസസിലെടുത്തു. വൈറ്റ് ഇൻഡോറാണ് ചെയ്യുന്നത്. ബ്ലാക്ക് ഔട്ട്ഡോറും ഷൂട്ട് ചെയ്തു. പിന്നെ കുറച്ചൊക്കെ ഷൂട്ട് മിസ്സായി പോയിട്ടോ. ഈ ജീപ്പ് കിടക്കുന്ന ഏരിയയാണ് ഞാൻ പറഞ്ഞത്. അവരുടെ ജീപ്പ് സർവീസിൽ പോയി കഴിയുമ്പോൾ കുറച്ച് ഏരിയാസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ വെച്ചിട്ടാണ് എൻ്റെ ക്യാമറ ചതിച്ചത്. എനിക്ക് അവിടുത്തെ ഷൂട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ തൂക്കുപാലം, പിന്നെ അതുപോലെ കുറച്ച് തുരങ്കം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരം എടുത്ത ഷൂട്ടാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ വൈറ്റ് കോസ്റ്റ്യൂമിൻ്റെ ഷൂട്ടാണ്. എന്തൊക്കെ പാടാണ്. ഇങ്ങോട്ടേക്ക് നല്ല ഹാപ്പി ആയിട്ട് രണ്ടുപേരും ബീച്ച് പിടിച്ചു. അതായത് ആകെ രണ്ടും ബീച്ച് പിടിച്ചു. ചേട്ടൻ ബാക്കിൽ രണ്ടുപേരും ബീച്ച് പിടിച്ചു കേട്ടോ. നല്ല ചിരിച്ചോളൂ. ഹാപ്പി ആണോ ചിരിക്കുന്നത്? ഒരു വട്ടം കേടാ അതുപോലെ തന്നെ ഒന്നുകൂടെ ഇല്ല പോയിട്ടില്ല. നല്ല നല്ല ആണ്. ഓക്കെ അപ്പോ പ്രൊവൈഡ് വീഴണം. ഞാൻ ഇങ്ങനെയാണോ അത് അത്ര ഫാസ്റ്റ് അപ്പൊ ചെറുന്ന് കുഞ്ഞു കൊടുക്കണോട്ടാ. ഓക്കെ റെഡിയാണോ? ഓക്കെ വീശേ. ഇനി ഒരു രണ്ട് അടിച്ചേ. ഓക്കെ ഒരു വട്ടം കൂടി. അതേപോലെ ഓക്കെ, അപ്പോൾ ഞാൻ പറയാൻ മറന്നുപോയൊരു കാര്യം, നമ്മുടെ ഫോട്ടോഷൂട്ട് എടുത്തത് ഫ്രോസൺ ലെമൺ ഫോട്ടോഗ്രാഫിയാണ്. ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം നെയിം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. ചേട്ടാ വരുന്നത് അത്യാവശ്യം നല്ല കമ്പനിയായിരുന്നു. നമുക്ക് അത്യാവശ്യം കംഫർട്ടായിരുന്നു. കാരണം നമുക്ക് പോസസൊക്കെ ഇഷ്ടംപോലെ പറഞ്ഞു തന്നു. അതുപോലെ നമ്മളായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്തു അവർ. സോ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു അവരുടെ ഫോട്ടോഗ്രാഫിയിൽ. ഇതെല്ലാം ചേട്ടന്മാരുടെ സജഷൻസ് ആണ് കേട്ടോ. എടുത്തതിൽ വെച്ചിട്ടൊരു 3 സ്റ്റിൽസ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം ആഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. വൈറ്റും ബ്ലാക്കും പിങ്കും 3 കോസ്റ്റ്യൂംസ് എന്താണെന്നുള്ളത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഫോട്ടോഗ്രാഫിയാണ്. ഡു ചെക്ക് ദെയർ ഇൻസ്റ്റാഗ്രാം പേജ്. വി ആർ ഗോയിങ് ബാക്ക്. ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. സമയം എത്ര മണി ഏതാ? ഇറ്റ്സ് 5:42. So we are going back. എങ്ങനെയുണ്ടായിരുന്നു ലിറ്റി ഷൂട്ടിംഗ്? ഫോട്ടോസൊക്കെ അധികം വൈകാതെ തന്നെ 2 ദിവസത്തിനുള്ളിൽ വരുന്നതായിരിക്കും എന്നാണ് ആ ചേട്ടന്മാർ പറഞ്ഞത്. എനിവേസ് ലെറ്റ്സ് സീ എങ്ങനെയുണ്ടാവും നോക്കാം. അപ്പോൾ പാലക്കാട് എന്താ പറയാനുള്ളത്? എന്താ പറയുക, സ്റ്റാഫുകളാണെങ്കിലും സൂപ്പർബാണ്. ഹോസ്പിറ്റാലിറ്റി, കസ്റ്റമർ സർവീസ് ഒന്നും പറയാനില്ല. അതുപോലെ ട്രിപ്പിന് വരുന്നവർ അല്ലെങ്കിൽ എൻജോയ് ചെയ്യാൻ വരുന്നവർക്ക് പറ്റിയ ലൊക്കേഷനാണ്. ഷൂട്ടിങ്ങിന് അടിപൊളിയാണ്. ഇവരുടെ തന്നെ ജീപ്പ് സർവീസ് ഉണ്ട്. സർവീസിൽ പോയി കഴിയുമ്പോൾ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി കഴിയുമ്പോൾ തന്നെ കുറച്ച് ചെറിയ ചെറിയ അങ്ങനെയുള്ള പരിപാടീസൊക്കെ ഉണ്ട്. അത് നല്ല അടിപൊളിയാണ്. പ്ലേസാണ്. അത് ഷൂട്ടിങ്ങിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. ദെൻ വാട്ട് എൽസ്? ഇത്രയല്ലേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഫോട്ടോസ് വീഡിയോസ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ ഞാൻ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ ബൈ. അപ്പോൾ അയ്യോ ഇച്ചായൻ ചെക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ്. എന്നാലും വരട്ടെ. നല്ല ക്ലൈമറ്റാണ് കേട്ടോ. വന്നപ്പോൾ വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ് അല്ലേ? ഓക്കെ ബൈ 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 ബൈ. സ്ഥിരമാണ് ഈ ബൈ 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 ബൈ.